ഹായ് കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ 2025 കഴിഞ്ഞു, 2026 കിടക്കണല്ലേ. ആരെങ്കിലും എന്തെങ്കിലും വിഷ് ബോർഡ് ഉണ്ടാക്കി വെച്ചല്ലോ? ഞാൻ എൻ്റെ കുറച്ച് വിഷ് ബോർഡിലെ കുറച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ. വേറൊന്നുമല്ല, വലിയ പ്രതീക്ഷകൾ വലിയ സ്വപ്നങ്ങളൊന്നുമില്ല, ചെറിയ സ്വപ്നം. അതിലെ ഫസ്റ്റത്തെ സംഭവം എന്താണെന്ന് പറയുന്നത്, ലോണുകളില്ലേ അതെല്ലാം അടച്ചിട്ടെടുക്കണം, ക്ലോസ് ചെയ്യണം. പിന്നെ കുറച്ച് സേവിങ്സ് ഉണ്ടാക്കണം, ചെറിയ മക്കൾക്കും സ്വത്തുവിനൊക്കെ വേണ്ടി ചെറിയൊരു സേവിങ്സ് ഉണ്ടാക്കണം. പിന്നെ അത്രയും ഉള്ളൂ. പിന്നെ സമാധാനമായിട്ടുള്ളൊരു കുടുംബം, അത്രേ ഉള്ളൂ കേട്ടോ. ഈ 2025 അങ്ങനെ ഞാൻ വിഷ് ചെയ്തത് വീടിൻ്റെ കാര്യമാണ്. അത് നമുക്ക് കിട്ടിക്കിട്ടിട്ട് ചെറിയ രീതിയിൽ ദൈവം സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള പ്രയത്നം തുടങ്ങുകയാണ്. ഇപ്പോൾ പ്രയത്നം തുടങ്ങുമ്പോൾ നമ്മുടെ കയ്യിലുള്ള എന്താ സമ്പാദ്യം ഞാൻ കാണിച്ചു കേട്ടോ. ഏട്ടൻ്റെ അക്കൗണ്ട് ആദ്യം കാണിച്ചുതരാം. അക്കൗണ്ട് സേവിങ്സ് എന്നൊക്കെ പറഞ്ഞില്ലേ, അത് കാണിച്ചു കേട്ടോ. അതിൽ വിഷമിക്കുക ദാരിദ്ര്യം പറയുക ഒന്നുമല്ല, ഇതിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ അതിൽ ഭയങ്കര പോസിറ്റീവായിട്ട് തന്നെയാണ് തുടങ്ങുന്നത്. ഏട്ടൻ്റെ അക്കൗണ്ടിൽ ബാലൻസ് കണ്ടോ 17 രൂപ 82 പൈസ. അത് ലോണോടുള്ള കാരണം കൊണ്ട് നമ്മുടെ കയ്യിൽ പൈസ നിൽക്കാത്തത്, ഡെയിലി അടവുകളല്ലേ. പിന്നെ എൻ്റെ അടുത്ത് കാണിച്ചിട്ടാ, എൻ്റെ അടുത്ത് കാണിച്ചിട്ടാ നിൽക്കുന്ന ഇതിൽ കയറി പൈസ ഇടടാ, അതും പിടിച്ചു. ഇത് ഓട്ടോ പേ ആയതുകൊണ്ടേ ഇന്നലെ 500-600 രൂപ കയറിയത് ഓട്ടോ പേ ആയതുകൊണ്ട് അതും പിടിച്ചു. നമ്മൾ കട തുറക്കണ്ടല്ലോ, കട ഡെയിലി തുറക്കണുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഗൂഗിൾ പേയിൽ കയറുന്നത് എൻ്റെയിലാണ് കയറുക. എൻ്റെയിൽ കയറുന്ന പൈസ ലോണുകാർ അന്നത്തെ ലോണോട് പിടിക്കണം. അപ്പോൾ എൻ്റെ വിഷയത്രേ ഉള്ളൂ, കടങ്ങളില്ലാത്തൊരു വർഷം ആയിരിക്കട്ടെ 2026. പിന്നെന്താ പറഞ്ഞാൽ നമ്മൾ സേവിങ്സ്, കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞൊരു സേവിങ്സ്, അത് അതിനെന്താ നല്ല സ്കീമുകളുള്ളതെന്നുണ്ടെങ്കിൽ പറഞ്ഞു കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ എന്താ വിഷയങ്ങൾ അടുത്ത വർഷം നിങ്ങൾ തീരുമാനിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞോളൂ. അതും നമുക്ക് സക്സസ് ആക്കാൻ ഒരുമിച്ച് നിൽക്കാം അല്ലേ. അല്ലേ സ്വത്തെ? സ്വത്ത് നമ്മുടെ കൂടെ ഉണ്ടാവില്ലേ? ഓക്കെ. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ. സ്വത്തെ ഹാപ്പി ന്യൂ ഇയർ പറ.